ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ഫ്ലോ ഫുഡ്സ്. ഇന്ന് നമുക്ക് ചിക്കൻ ചിന്താമണിയുടെ റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ അതൊരു തമിഴ്നാടൻ സ്റ്റൈലിലൊരു ചിക്കൻ്റെ ഡിഷാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ ചിന്താമണി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഇതേപോലെ കുറച്ച് ചെറിയുള്ളി വേണം. നന്നായിട്ട് 2ആയി കട്ട് ചെയ്ത് വെച്ചാണ്. അതേപോലെ ഉണക്കമുളക്, ഇത് കുരു കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിലൊരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, അതായത് എള്ളെണ്ണ. ഇതിൽ തന്നെ ഉണ്ടാക്കണം. ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി പകുതിയോളം വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ മുളക് ചേർത്ത് കൊടുക്കാം. കുരു മാറ്റി വെച്ച വറ്റൽമുളകാണിത്. ചേർത്ത് വഴറ്റാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം ലോ ഫ്ലെയിമിൽ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് തുറന്ന് നോക്കിയതാണ്. ഇത്ര വെന്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റും കൂടി വെന്താൽ മതി. ചിക്കനിൽ വെള്ളമൊന്നും വേറെ ഒഴിച്ചിട്ടില്ല. ഉള്ളിയിൽ നിന്ന് ഇറങ്ങിയ വെള്ളം തന്നെ. നമുക്കൊന്നും കൂടി വേവിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആവാനുണ്ട്. നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. നമ്മളുടെ ചിക്കൻ ചിന്താമണിയുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. സേവിങ് ഡിഷിലേക്ക് മാറ്റാം. ചിക്കൻ ചിന്താമണി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. തമിഴ്നാടൻ ഡിഷാണ്. അപ്പോൾ ഇത് നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. പിന്നെ സവാള എടുക്കരുത്, ചെറിയുള്ളി തന്നെ എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. താങ്ക് യു.